Welcome back to our channel, Embroidery Art. Innippam nammal video la kaanikkan povunnathu last video inde continuation aanu. First of all, adhaayathu last nammal hair aayirunnu kaanichirunnathu, hair inde complete hair enginaanu set cheyyunnathu, hair stitch cheyyunnathum, adu curl cheyyunnathu, double colors edukkunnathu, adakke aayirunnu adinathu vannirunnathu. Adinu munpilathe videos il flower um buds okke cheyyunnathu kaanichittundayirunnu. So, നമുക്ക് ഇന്നിനി ഡ്രസ്സ് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഓക്കേ, അപ്പം ഒട്ടും സമയം കളയാണ്ട് നമുക്ക് ഡ്രസ്സ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആക്ച്വലി ഇവിടെ ഇപ്പൊ ഇത്രയും തിക്ക് ഹെയർസ് ഉള്ളതുകൊണ്ട് മേളത്തെ പോർഷൻ, അതായത് ഡ്രസ്സിന്റെ കണ്ടില്ലേ ഈ ഒരു പോർഷൻ, ഞാനിവിടെ ചെയ്യുന്നില്ല. അത് ചെയ്താൽ അതൊരു വേസ്റ്റ് ആയി പോവുള്ളൂ, അത്രയും ടൈം വേസ്റ്റ് ആവും. ഇനി ഇതുപോലെ ഒരു ചെറിയ, അതായത് ഇങ്ങനെയൊക്കെയാണ് മുടി ഇരിക്കുന്നതെങ്കിൽ നമ്മൾ അവിടെ ഡ്രസ്സ് ചെയ്തു കൊടുക്കണം അല്ലെ, അല്ലെങ്കിൽ അത് ബോറായിരിക്കും. അപ്പം അത് ഞാൻ ഇനിയൊരു എപ്പോഴെങ്കിലും ചെയ്യുമ്പം അങ്ങനെ ഒരു ഇത് വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് ഞാൻ അല്ലാതെ തന്നെ നമുക്ക് ഇനി ഇവിടുന്ന് ഗൗണ് ചെയ്യുന്ന എങ്ങനെയാന്നാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ നെറ്റ് ഫാബ്രിക് ആണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതിപ്പോ പിങ്കിന്റെ ഒരു കോമ്പിനേഷൻ ആണല്ലോ, അപ്പൊ പിങ്കിന്റെ പ്ലെയിൻ കിട്ടും. ഇതിപ്പോ എനിക്ക് ഇങ്ങനെ ബീഡ്സ് ഒക്കെ ഉള്ള ഒരു ഫാബ്രിക് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പം കണ്ടോ, അതിപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലെങ് കുറച്ച് അധികം ലെങ്ത്തിൽ, ഒരുപാടധികം വേണ്ട, കുറച്ചിങ്ങനെ എടുക്കുക നിങ്ങള്. ഇപ്പൊ എത്രയാണോ ലെങ്ത് വേണ്ടത് അത് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോ കണ്ടില്ലേ നമ്മൾ ഇവിടെ ഇങ്ങനെ ഗ്യാദർ ചെയ്തിടുമ്പം ഇവർ കുറച്ചിങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ. പിന്നെ ചെറിയ ഫ്രോക്കും ചെയ്യാം കേട്ടോ, എത്രയോ നിങ്ങളത് ഇഷ്ടം പോലെ. ഇപ്പം നെറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ അതിലൊരു ലൈനിങ് പോലെ വെക്കാനായിട്ട് ഈ ഒരു എന്താ പറയുക, ഇതൊരു ക്രേപ്പിന്റെ ഫാബ്രിക് ആണ്. ക്രേപ്പ് അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൈനിങ് കോട്ടണോ എന്ത് വേണമെങ്കിലും എടുക്കാം. നെറ്റായതുകൊണ്ട് തന്നെ ഞാൻ അത് എടുത്തത് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണും. ഓക്കെ, അതുകൊണ്ടാണ്. പിന്നെ അതല്ല നോർമൽ നല്ല ഫാബ്രിക് വരുമല്ലോ, അല്ലാതെ തന്നെ ഉള്ളി വശം ട്രാൻസ്പെറൻ്റ് ഇല്ലാത്തത്, അതായത് സീ ത്രൂ അല്ലാത്ത ഫാബ്രിക് ആണ് എടുക്കുന്നതെങ്കിൽ സിംഗിൾ ഫാബ്രിക് എടുത്താൽ മതി, ഇങ്ങനെ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ല ലൈനിങ്. ഓക്കെ, അപ്പം ഞാൻ നമ്മൾ ഇപ്പം നിങ്ങൾക്ക് ഇപ്പം എത്രയാണോ വിഡ്ത്ത് അല്ല ലെങ്ത്ത് അത് വേണ്ടുന്ന അനുസരിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അതെ, ഇത്ര ലെങ്ത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിപ്പം എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ഞാനൊന്ന് മെഷർ ചെയ്ത് കാണിക്കാം. ഇഞ്ചസിൽ പറയുകയാണെങ്കിൽ ഒരു ഒരു 20 ഇഞ്ചസിന്റെ അടുത്ത്, 19.5 ഉണ്ട്. അത്രേൻ്റെ ഒന്നും ആവശ്യം ഇല്ല, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ അത്ര എടുത്തിട്ടുണ്ട്, അത്ര തന്നെ ലൈനിങ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ലൈനിങ്ങും അത്ര തന്നെയാണ്. ഇതേപോലെ വെച്ചിട്ടൊന്ന്, ഇപ്പം മെഷീൻ ഇല്ലാത്തവർ കൈ കൊണ്ട്, നമ്മൾ സ്ട്രെയിറ്റ് സ്റ്റിച്ച് ഉണ്ടല്ലോ കയ്യിൽ വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ടുള്ള സ്ട്രെയിറ്റ് സ്റ്റിച്ച് അങ്ങോട്ട് തയ്ച്ചു കൊടുക്കുക. ഈ ഒരു ഭാഗം രണ്ടും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ മെഷീൻ ഉള്ളതുകൊണ്ട് ഞാൻ മെഷീനിലാണ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ ഇവിടെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇതൊക്കെ നൂലൊക്കെ വെളിയിലായിരിക്കുന്നത്. അപ്പൊ ഇവിടെയൊന്ന് ഞാനിങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യും രണ്ടു വശവും. ഓക്കെ, പിന്നെ താഴത്തെ വശം ഓൾറെഡി ഇങ്ങനെ ലോക്ക്ഡ് ആണ് കണ്ടോ, അത് ഇളകി വരില്ല. നെറ്റിന്റെ അത് തന്നെയാണ്, ഫാബ്രിക്കിൻ്റെ അങ്ങനെയാണ്. സോ അവിടെ തയ്ച്ചു കൊടുക്കുന്നില്ല. ഈ രണ്ട് തുണിയും കൂടി അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഒന്ന് തയ്ച്ചിട്ട് ബാക്കി കാണിക്കാം, പിന്നെയാണ് നമ്മൾ ഗ്യാദർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഞാനത് തയ്ച്ചു കഴിഞ്ഞിട്ട് കാണിക്കാം. സോ ഞാനത് ഇവിടെ തയ്ച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടല്ലേ, രണ്ട് സൈഡും ഇതും. ഇപ്പം നെറ്റല്ലെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ, ഈ തയ്യലിന്റെ ആവശ്യമില്ല. നമ്മൾ ഫാബ്രിക് എത്രയാന്ന് വെച്ചാൽ എടുക്കുക, ലെങ്തും വിഡ്ത്തൊക്കെ നോക്കിയിട്ട് പിന്നെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനൊന്ന് ഗ്യാദർ ചെയ്യണം. ഇതിപ്പോൾ അല്ലാതെ കൈ വെച്ച് ചെയ്യുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിനു വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു സൂചിയിൽ നൂലെടുത്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം കുറച്ച് ലെങ്തിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, 2 സ്റ്റാൻഡ്സിൽ. അത് നമ്മളിതേ ഇതേപോലെ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കാം, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ റൺ ചെയ്യുക. അതിനു മുമ്പേ നിങ്ങൾക്ക് കട്ട് ചെയ്യണമെങ്കിലൊക്കെ കട്ട് ചെയ്തോളൂ കേട്ടോ, ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്യണമെങ്കിലൊക്കെ ഇത് നമ്മൾ തയ്ച്ചതിൻ്റെ ഒരുപാട് മാർജിൻ വിടേണ്ട ആവശ്യമില്ല. ഓക്കെ, ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്തേക്കാം. ട്രിം ചെയ്തിട്ടുണ്ട്, ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഇവിടുന്ന് തയ്ച്ചു കൊടുക്കാം. കണ്ടില്ലേ ഇതുപോലെ അടിയിലൊരു നോട്ട് ഇട്ടോളൂ കേട്ടോ, ഒരുപാട് ടൈറ്റ് ആക്കണ്ട, ഇതുപോലെ വെച്ചിട്ട് നമ്മളിങ്ങനെ തയ്ച്ചു കൊടുത്താൽ മതി.
കണ്ടോ അപ്പോൾ ഞാൻ ഇവിടെ അതെ ഫുൾ അതെ തയ്ച്ചെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിനൊന്ന് വലിക്കാം ഇവിടെ നമ്മുടെ ഓൾറെഡി ഇട്ട നോട്ട് ഉണ്ടല്ലോ നമുക്കിതിങ്ങനെ ഒന്ന് വലിച്ച് ഗ്യാദർ ചെയ്ത് കൊണ്ടുവരാം കണ്ടോ ഇതേപോലെ അപ്പോൾ നിങ്ങളുടെ ക്ലോത്ത് ഫാബ്രിക് അത്യാവശ്യം നല്ല കട്ടിയിട്ടുള്ള ഫാബ്രിക് ആണെങ്കിൽ അതനുസരിച്ചിട്ട് കുറച്ച് വിഡ്ത്ത് അതായത് ലെങ്ത് കുറച്ചെടുത്താൽ മതി ഓക്കെ ഈ രീതിയിൽ ഇനി നമ്മളിത് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുക ഓക്കെ അപ്പൊ എങ്ങനെയാണെന്ന് കാണിച്ചുതരാം അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തതിനു ശേഷം നമുക്ക് ജസ്റ്റ് ആദ്യം ഒന്നിങ്ങനെ വെച്ച് നോക്കാം ഇവിടെ ഞാൻ കുറച്ച് ഇതേപോലെ വിട്ടിട്ടുണ്ട് കേട്ടോ ഒരു വശം നമുക്ക് ഇങ്ങോട്ട് തയ്ച്ചു കൊടുക്കാം ഈ സ്കേർട്ടിന്റെ ഏത് വശത്താണോ വരുന്നത് ഇത് ഇവിടെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം ഒരു വശം ആദ്യം നമുക്ക് സെക്യൂർ ചെയ്യാം ഓക്കെ ഈ ഹെയർ ഉള്ളതുകൊണ്ട് കുറച്ച് ഒരു രണ്ട് മൂന്ന് തയ്യൽ അവിടെ തന്നെ ഇങ്ങനെ കൊടുക്കുക ഓക്കെ ഞാൻ എന്നിട്ട് ഇവിടെ നിന്ന് നൂല് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാണേ എന്നിട്ട് ഞാനിത് ഇവിടെ ഒന്ന് ഈ ഇപ്പുറത്തെ എൻഡ് ഉണ്ടല്ലോ അവിടെ ഒന്ന് കോർത്തെടുക്കാം കണ്ടോ ഇനിയിപ്പോ നമ്മൾ ഇവിടെ നിന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക നമ്മുടെ സ്കേർട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഈ സൈഡിൽ ഒന്ന് കുത്തി കൊടുക്കാം ഇപ്പുറത്ത് നമ്മൾ ഓൾറെഡി വരച്ചു വെച്ചിട്ടുണ്ടല്ലോ ഇങ്ങനെ ഓക്കെ ഇതേ രീതിയിൽ എന്നിട്ട് അതൊന്ന് സെക്യൂർ ചെയ്യാം എന്നിട്ട് നമ്മളത് ഈ ഗ്യാദറിംഗ് ഒക്കെ ഒന്ന് ശരിയാക്കിയിട്ട് നമ്മളൊന്നും കൂടി നന്നായിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കാം ഓക്കെ ഈ ഹെയറിന്റെ തൊട്ട് മേളിലായിട്ട് വേണം ചെയ്യാനായിട്ട് പിന്നെ ആ ഒരു സ്റ്റിച്ച് പിന്നെ മുഴുവനായിട്ടും എല്ലാവിടെയും ഈ എൻ്റെ സ്ഥലത്തൊന്നും ഇങ്ങനെ ജസ്റ്റ് നീഡിൽ ഓടിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അവിടെ തയ്ച്ച് പിടിപ്പിക്കാം ഗ്യാദർ ചെയ്യുന്ന മനസ്സിലായില്ലേ അപ്പം പിന്നെ ഇത് ചെയ്യാൻ എളുപ്പമാണ് അത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഈസി ആയിട്ട് തോന്നുന്ന ആ രീതിയിൽ അങ്ങോട്ട് ചെയ്താൽ മതി കണ്ടല്ലേ നല്ലൊരു ഇതില് സ്കേർട്ട് വന്നില്ലേ അപ്പൊ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കളയാം കേട്ടോ നീഡിൽ നന്നായിട്ട് ഡ്രസ് അവിടെ ഫിറ്റ് ആയി തോന്നുവാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം ത്രെഡ് കണ്ടില്ലേ നമ്മൾ ആദ്യത്തെ രണ്ട് എൻഡിൽ ഉണ്ടായിരുന്ന നൂല് ഞാൻ ഇവിടെ ജസ്റ്റ് കൂട്ടി കിട്ടുന്നുണ്ട് പൊട്ടിപ്പോകരുതേ കാരണം ഇത് നമ്മൾ ബാക്കൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് ഇളകിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല ഓക്കെ സോ നല്ല നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം കണ്ടോ അപ്പൊ ഈ രീതിയിലാണ് നമ്മുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത് ഗ്യാദർ ചെയ്യുന്നതിന്റെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതാണ് അതിന്റെ ഒരു ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ് അപ്പം ഇതിൽ എളുപ്പത്തിൽ ആർക്കെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഷെയർ ചെയ്തോളൂ
നമ്മുടെ കമൻസിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫാബ്രിക് നെറ്റ് ആയതുകൊണ്ടാണ് ഡബിൾ ഇതിലെടുത്തത്, ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, സിംഗിൾ തന്നെ എടുത്താൽ മതിയാവും. കണ്ടില്ലേ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വരിക, ഇത് ഇവിടെ ഒരു എങ്ങനെയാണ് ആൽഫബറ്റ് എഴുതുന്നത്, ഒരു നെയിം എഴുതാം, അതുപോലെ തന്നെ ഒരു ഡേറ്റും എഴുതുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒന്ന് കമൻറ്റ് ചെയ്തോളൂ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചോളൂ. സോ പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതും കൂടി കമൻസിലൂടെ ഇട്ടാൽ മതി ഞാനത്, ഇല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ഡി എം വന്ന് ചോദിച്ചാൽ മതി പേഴ്സണലായിട്ട് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ റിലേറ്റഡ് ഈ വർക്ക്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം, അതുവരേക്കും കാത്തിരിക്കുക. അതും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ, ബൈ.